ഹലോ വെൽക്കം ബാക്ക് ടു മൈ ചാനൽ. ഇന്ന് ഞാൻ വന്നിരിക്കുന്നത് ഒരു കപ്പ് സിറപ്പിൻ്റെ വീഡിയോ ആയിട്ടാണ്. 3 ഇൻഗ്രീഡിയൻസ് മാത്രമേ ഇതിന് ആവശ്യമുള്ളൂ കേട്ടോ. ആദ്യം ഒരു 10 ചുവന്നുള്ളി തൊലി കളഞ്ഞെടുത്തിട്ടുണ്ട്. അതൊരു മിക്സിയിലിട്ട് നല്ലപോലെ ഒന്ന് ഗ്രൈൻഡ് ചെയ്തെടുക്കാം കേട്ടോ. ആ ഗ്രൈൻഡ് ചെയ്തെടുത്ത മിക്സ് വെള്ളമൊന്നും ചേർക്കാതെ തന്നെ നല്ലപോലെ പിഴിഞ്ഞ് അരിച്ച് അതിൻ്റെ നീരെടുക്കുക. ആ നീരിലേക്ക് 1 സ്പൂൺ കുരുമുളക് പൊടി, ചെറിയൊരു സ്പൂൺ കുരുമുളക് പൊടി ചേർക്കുക. സെയിം സ്പൂണിൽ തന്നെ 2 സ്പൂൺ തേൻ ചേർക്കുക. കുട്ടികൾക്കാണ് കൊടുക്കുന്നതെങ്കിൽ ഒരു 2 സ്പൂൺ കൂടുതൽ 4 സ്പൂൺ തേൻ ചേർക്കാൻ ശ്രദ്ധിക്കുക. കാരണം എരിവ് അവർക്ക് അധികം പറ്റില്ലല്ലോ. ഇതെൻ്റെ വീട്ടിൽ ഞങ്ങൾക്ക് എല്ലാവർക്കും ഉപയോഗിക്കുന്ന മെഡിസിനാണ്. 100 അല്ല 101% ഉറപ്പോടു കൂടി തന്നെയാണ് ഞാൻ ഈ വീഡിയോ ചെയ്തത് കേട്ടോ. എല്ലാവർക്കും ധൈര്യമായിട്ട് ഉപയോഗിക്കാൻ പറ്റുന്നതാണ്. 3 നേരം വെച്ചോ 2 നേരം വെച്ചോ 1 നേരം വെച്ചോ ഇതൊരു 3 ദിവസം കണ്ടിന്യൂസ് ആയിട്ട് കഴിച്ചാൽ മാത്രമാണ് റിസൾട്ട് കിട്ടുക കേട്ടോ. അപ്പോൾ എല്ലാവരും ട്രൈ ചെയ്ത് നോക്കാം. ഓക്കെ, ബൈ.